എല്ലാവർക്കും മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. ഇന്നൊരു പ്രത്യേക ദിനമായിരുന്നു. 3 ദിവസത്തെ മീറ്റിങ്ങിന് ശേഷം RBI വലിയൊരു പ്രഖ്യാപനം വന്നു. നയപ്രഖ്യാപനത്തോടുകൂടി ബാങ്കിങ് സെക്ടറൊക്കെ താഴെ പോവുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ലൈക്ക് ബട്ടൺ, നിങ്ങളുടെ സപ്പോർട്ടായിട്ടുള്ള ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. രാജ്യാന്തര വിപണി സമ്മർദ്ദത്തിൽ നേരിയ നഷ്ടത്തോടുകൂടിയാണ് ഇന്ന് ഇന്ത്യൻ വിപണി ഓപ്പൺ ആയത് തന്നെ. RBIയുടെ നയപ്രഖ്യാപനത്തോടുകൂടെ കൂടുതൽ തകർച്ച നേരിടുകയും ചെയ്തതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കേന്ദ്ര ബാങ്ക് നയങ്ങളിലെ അപ്രതീക്ഷിത നടപടികളും അതോടൊപ്പം തന്നെ അമേരിക്കൻ ഇന്ത്യൻ പണപ്പെരുപ്പ് കണക്കുകളും വരാനിരിക്കുന്നതും വിപണിക്ക് കൂടുതൽ സമ്മർദ്ദം നൽകുന്നുണ്ട്. RBI ഗവർണറുടെ പ്രഖ്യാപനങ്ങൾക്ക് ശേഷം ബാങ്കിങ് ഓഹരികൾ വീഴ്ചയിൽ നിന്ന് വീഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് നമ്മളിന്ന് കണ്ടത്, ലൈവായിട്ട് കാണുകയായിരുന്നു. മാത്രമല്ല ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു കയറ്റം വന്നപ്പം കോൾ എടുത്ത ആളുകൾക്ക് വലിയ രൂപത്തിൽ നഷ്ടം ബുക്ക് ചെയ്യേണ്ടി വന്നതും അതൊരു കഥയായി മാറിയിട്ടുണ്ട്. ഏതായിരുന്നാലും പണപ്പെരുപ്പ കണക്കുകൾക്ക് മുന്നോടിയായിട്ട് IT സെക്ടർ സമ്മർദ്ദത്തിലായതും ഇന്ത്യൻ വിപണിക്ക് നിർണായകമായിട്ടുള്ള ഒരു പ്രയാസമായിരുന്നു. ഇന്ത്യൻ വിപണിയിൽ എനർജി മെറ്റൽ സെക്ടറുകൾ ഒഴികെ മറ്റെല്ലാ മേഖലകളും ഇന്ന് നഷ്ടമാണ് കാണിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റോക്ക് ഞാൻ പരിശോധിച്ചത് അദാനി ഗ്രീനാണ്, ഗ്രീൻ എനർജിയാണ്. അതിന് അത്ര വലിയ പരിക്കുകളൊന്നും പറ്റാതെ പോസിറ്റീവായിട്ടുള്ള നിലനിൽക്കുകയുണ്ടായത് അത് നല്ല രീതിക്ക് ഇനിയും കയറാനുള്ള സാധ്യതയും വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടാൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാവും. ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 19,495 വരെ വീണതിന് ശേഷം ചെറിയൊരു കയറ്റം, അഥവാ 19,543 വ്യാപാരം ക്ലോസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. 19,480 സപ്പോർട്ട് നാളെ നിഫ്റ്റിക്ക് നിർണായകമാണ്. വെള്ളിയാഴ്ചയാണ് 19,630, അതേപോലെ തന്നെ 19,680 നിഫ്റ്റിയുടെ റെസിസ്റ്റൻസുകൾ നമുക്കിവിടെ ഇപ്പം ഈ സമയം ക്ലോസിംഗ് ടൈം എടുത്തിട്ട് നോക്കുമ്പം മനസ്സിലാകുന്നത്. ഇന്ന് 45,000 കടക്കാൻ കാത്തിരുന്ന ബാങ്ക് നിഫ്റ്റി 44,400 സപ്പോർട്ട് നേടിക്കൊണ്ട് 44,541 വ്യാപാരം ക്ലോസ് ചെയ്യുന്ന നമ്മുടെ മാർക്കറ്റ് ടൈം ക്ലോസ് ആകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വിചിത്രമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. നാളെയും 44,400 എന്ന പോയിന്റ് ജസ്റ്റ് ആദ്യ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നോക്കുക, ട്രെൻഡ് ലൈന് വെച്ച് നോക്കുക. 44,400 സപ്പോർട്ടായിട്ട് ബാങ്ക് നിഫ്റ്റിക്ക് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിലൂടെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിക്ക് നാളെ വരാനിരിക്കുന്ന ജൂലൈ മാസത്തിലെ പണപ്പെരുപ്പ കണക്കുകളും വളരെ നിർണായകമായിരിക്കും. ബാങ്ക് നിഫ്റ്റി ചെയ്യുന്ന ആളുകൾ വോളറ്റൈൽ കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. 44,800 പിന്നിട്ടാൽ അടിപൊളിയായിട്ട് 45,000 എത്താൻ വളരെയേറെ നല്ല സാധ്യതയും ഉണ്ട്. 45,000 നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു, കിട്ടിയില്ല. ഇന്ത്യൻ ബാങ്ക് കേന്ദ്ര ബാങ്കിൻ്റെ നയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. തുടർച്ചയായ 3-ാമത്തെ നയ അവലോകന യോഗത്തിലും റീപ്പോ നിരക്ക് 6.5 ക്യാഷ് റിസർവ് റഷ്യോ 4.5 തുടരാൻ തീരുമാനിച്ച RBI പണപ്പെരുപ്പ് അനുമാനങ്ങളിൽ വർധന നടത്തിയത് അടുത്ത യോഗങ്ങളിലും RBI നിരക്ക് കുറച്ചേക്കാനുള്ള സാധ്യത മങ്ങലേൽപ്പിക്കുകയാണ് ഉണ്ടായത്. നമുക്ക് അടുത്ത യോഗത്തും കുറവ് വരുത്താനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 6.5 ആഭ്യന്തര ഉൽപാദന വളർച്ച പ്രതീക്ഷിക്കുന്ന RBI പണപ്പെരുപ്പ് വളർച്ച വരുമാനം അനുമാനം 5.1 നിന്നും 5.4 വർദ്ധിപ്പിച്ചു. അതൊരു കണക്കിന് ബാങ്കിങ് സെക്ടറിൽ നല്ലൊരു അടിയായി പോയിട്ടുണ്ട്. നാളെ വിപണി സമയത്ത് നമുക്ക് വെള്ളിയാഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ വിപണി അഥവാ നമ്മുടെ മാർക്കറ്റിന് ശേഷമാണ് ഇന്ത്യയുടെ ജൂലൈ മാസത്തിലെ റീറ്റെയിൽ പണപ്പെരുപ്പ് കണക്കുകളും വ്യാവസായിക ഉൽപ്പാദന കണക്കുകളും പുറത്തു വിടുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഈ ഒരു 2 കണക്കുകൾ വെള്ളിയാഴ്ചത്തെ ആ ഒരു ബിസിനസ്സിനെ അല്ലെങ്കിൽ മാർക്കറ്റിനെ ബാധിക്കാൻ സാധ്യതയില്ല. നമുക്ക് പബ്ലിക്കിലി വരുന്നത് വൈകുന്നേരമാണ്, 3:30 ശേഷമാണ് ആ കണക്കുകളൊക്കെ പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത് 2,000 രൂപ നോട്ട് നിരോധനമടക്കമുള്ള മാർഗങ്ങളിലൂടെ ബാങ്കുകളിൽ എത്തുന്ന അധിക പണം വിപണിയിൽ നിന്നും പിൻവലിക്കാനായി ഇൻക്രിമെൻ്റൽ ICRR ചുരുക്കപ്പേരാണത് നിശ്ചിത കാലത്തേക്ക് ചുമത്തുന്നത് വിപണിയിൽ ആശങ്കയ്ക്ക് വഴിവെക്കുന്നുണ്ട്.
ഒക്ടോബർ 4 മുതൽ 6 തീയതികളിലാണ് RBIയുടെ അടുത്ത നയ അവലോകന യോഗം വരുന്നത്. ആ യോഗത്തിൻ്റെ അവസ്ഥ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കിക്കണ്ട് മാർക്കറ്റിൻ്റെ ലോങ് ടൈം ഷോർട്ട് ചെയ്ത് ഇരിക്കുന്ന ഷോർട്ട് ചെയ്ത ആളുകളും അല്ല ഷോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു ടൈം ഒന്ന് ഓർത്ത് വെക്കൽ നല്ലതാണ്. ഒക്ടോബർ 4 മുതൽ 6 തീയതികളിലാണ് എന്ത് നമ്മളെ അടുത്ത RBIയുടെ യോഗം നയ അവലോകന യോഗം വരുന്നത്. നാളത്തെ പ്രധാന റിസൾട്ടുകൾ വരുന്ന കമ്പനികൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ONGC റിസൾട്ട് വരുന്നുണ്ട്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്, BEML IRFS PFSC ITI RCF റിസൾട്ട് വരുന്നുണ്ട്. അതുപോലെ നാഷണൽ അലൂമിനിയം ജിൻഡാൽ സ്റ്റീലിൻ്റെയും കൂടി റിസൾട്ട് നാളെ പ്രതീക്ഷിക്കാൻ പറ്റും. നമ്മളൊക്കെ എടുത്തു വെക്കുന്ന റിസൾട്ടുള്ള ദിവസം എടുത്തു വെച്ചാൽ എന്താ കുഴപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളൊന്നും അറിയുന്നുണ്ടാവില്ല. റിസൾട്ടുള്ള ദിവസം അറിഞ്ഞു വെക്കൽ നല്ലതാണ്. അതുകൊണ്ടാണ് റിസൾട്ടുള്ള കാര്യം പറയുന്നത്. ഗ്ലെൻമാർക്ക്, അതുപോലെ തന്നെ ഫൈസർ, സൺ TV, മുത്തൂറ്റ് ഫിനാൻസ്, റൈമണ്ട്, അതുപോലെ HBL പവർ, കിറ്റെക്സ്, ലക്ഷ്മി മിൽസ്, വബാഗ്, പുറവങ്കര മുതലായ കമ്പനികളുടെയൊക്കെ റിസൾട്ട് നാളെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇതിലൊക്കെ ആരെങ്കിലും ട്രേഡ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഒരു കരുതൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സ്റ്റോപ്പ് ലോസ് നിർബന്ധമായി സെറ്റ് ചെയ്ത് വെക്കുക, എന്നിട്ട് കാത്തിരിക്കുക. അതോടൊപ്പം ഇന്നത്തെ ഒരു പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഇന്ന് അമേരിക്കൻ വിപണി സമയത്തിന് മുമ്പായി വരാനിരിക്കുന്ന അമേരിക്കയുടെ റീറ്റെയിൽ പണപ്പെരുപ്പ് കണക്കുകൾക്കായി കാത്തിരിക്കുകയാണ് ലോക വിപണികൾ തെച്ചും ഏഷ്യൻ വിപണി പ്രത്യേകിച്ചും. റീറ്റെയിൽ പണപ്പെരുപ്പ് വർധന 2% എത്തുക എന്ന അമേരിക്കൻ ഫെഡ് റിസർവ് ലക്ഷ്യത്തിൻ്റെ എത്ര സമീപത്തേക്ക് എത്തി എന്നുള്ളത് നമുക്ക് നാളെ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും ജൂണിൽ 3% മാത്രം വളർച്ച കുറിച്ച അമേരിക്കയുടെ റീറ്റെയിൽ പണപ്പെരുപ്പം 3.3 എന്ന വിപണി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് താഴെ നിന്നാൽ അമേരിക്കൻ വിപണി മുന്നേറ്റം നേടിയേക്കും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിൽ നിന്നും താഴേക്കാണെങ്കിൽ അടിപൊളിയായിട്ട് ഏഷ്യൻ വിപണിയും കയറും. പക്ഷെ അതിൻ്റെ അലയോലികൾ നമ്മുടെ ബാങ്കിങ് സെക്ടർ കയറണമെങ്കിൽ ഇന്ത്യൻ RBIയുടെ ഒരു പുതിയ നയങ്ങളൊക്കെ വന്നതുകൊണ്ട് 2-3 ദിവസത്തെ ഈ ഒരു കണ്ടീഷനിൽ അങ്ങ് കയറി കിട്ടുമെന്ന് വെച്ചാൽ ഒന്ന് നോക്കി കണ്ടിരിക്കേണ്ടി വരും. ഏതായിരുന്നാലും ഇതൊക്കെയാണ് നമ്മുടെ മാർക്കറ്റിനെ കുറിച്ച് നമുക്ക് ഇന്നത്തെ കാര്യം പറയാനുള്ളത്. മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ലോഡ് സൈസ് 15 ആക്കിയത് കൊണ്ട് തന്നെ നല്ല വോളറ്റൈലി 15 ആക്കിയതിന് ശേഷം നല്ല വോളറ്റൈലി വരുന്നുണ്ട്. പെട്ടെന്നാണ് മാറുന്നത്. ആദ്യം 25 ആയിരുന്നു, അതെല്ലാം കൂടി ഇപ്പോൾ 15 ആക്കിയിട്ടുണ്ട്. ആ ഒരു 15 ഈ ക്വാണ്ടിറ്റി റെഡ്യൂസ് ചെയ്തതിന് ശേഷം ഈ മാർക്കറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഭയങ്കര സ്പീഡാണ് വോളറ്റിലിറ്റി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഹൈ ആൻഡ് ഡിപ്പ്, ആ അപ്പ് ആൻഡ് ഡിപ്പ് കാണിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ മാർക്കറ്റിൽ. ബാങ്ക് നിഫ്റ്റി എടുക്കുന്ന ആളുകളൊക്കെ ഈ ഒരാഴ്ച ഒന്ന് സ്റ്റോപ്പ് ലോസ് ഇടുന്ന രീതി ഇല്ലെങ്കിൽ അവരോടെല്ലാം പറയാം സ്റ്റോപ്പ് ലോസ് ഒന്ന് ഇട്ടിട്ട് ട്രേഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ കഴിഞ്ഞു, നാളെ നല്ലൊരു ട്രേഡിംഗ് ദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെൽബട്ടൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ഡിസ്കസ് ചെയ്യാം. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. ഗുഡ് ബൈ.